ഞാൻ പറഞ്ഞു നിങ്ങൾ ആരാണ്? ഞങ്ങൾ ഇവിടെ പിന്നെ ഇന്ന അമ്പലത്തിലാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം കൈതപ്രത്തെ കൊണ്ടുവന്നിരുന്നു, മറ്റേ സീർഗാഴ് ഗോവിന്ദരാമന അങ്ങനെ ഒരുപാട് പേരൊക്കെ കൊണ്ടുവരുന്നു. നിങ്ങൾ എന്നെ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലേ ചേട്ടാ. ആ അപ്പം പാടുന്ന എനിക്ക് ഇത്ര പൈസ ഉണ്ടായാലും ഞാൻ നിങ്ങളുടെ പേജിൽ വന്ന് പാടുകയുള്ളൂ. തന്ന പ്രതിഫലം തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞൊരു മെസ്സേജ് എത്തിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു നീ ഞാൻ ഇങ്ങോട്ട് പോരുന്നതിന് മുന്നെയാണ് അത് കേട്ടത്. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊന്നും മറുപടി പറഞ്ഞില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ത് ഞാൻ പാടിയതല്ലേ. എനിക്ക് ഏറ്റവും പ്രചോദനം തന്നത് ദേവരായ മാഷൻ. ദേവരായ മാഷാണെങ്കിലും പേരിട്ടത് അവസരം കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് എഴുത്തുകാർക്ക് അവസരം കൊടുത്തു, ഒരുപാട് പാട്ടുകാർക്ക് അവസരം, പുതിയ പുതിയ തലമുറയിൽ ഒരുപാട് പാട്ടുകാരെ ഇൻട്രൊഡ്യൂസ്, ഒരുപാട് ഓർക്കസ്ട്രേഷൻ ചെയ്യുന്നവർക്ക് അവസരം കൊടുക്കാൻ സാധിച്ചു. ഇപ്പോൾ ഉള്ള എത്ര പേർക്കുണ്ട് സ്നേഹം വന്ന്, എനിക്ക് അവസരം കിട്ടണമെന്നുള്ളതല്ലേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ നിന്ന്. ആർക്കെങ്കിലും സ്നേഹമുണ്ടോ? ഇപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികൾ പാടാൻ വന്ന് അവർ പാടുന്ന ഓർക്കസ്ട്ര വായിക്കുന്നവരെ പോലും നോക്കാറില്ല. നേരെ മറിച്ച് സരിത നോക്കട്ടെ, ഞാൻ വരുന്ന പരിപാടിയിൽ ആരാണോ അതോ കീബോർഡ് വായിക്കുന്നത് അവരെല്ലാം ഞാൻ വൃത്തിയായിട്ട് ഓഡിയൻസ് പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട്. അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ നിൽക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദേവസഭാതലം ഒരു പാട്ട് ചെയ്യാൻ ആരെങ്കിലും കപ്പാസിറ്റി ഉള്ളൊരു ടീച്ചറായിട്ടുണ്ടോ? ഒന്ന് നോക്കിയാൽ മതി. ആ കൃത്രിമമായിട്ട് വ്യൂസിനെ ഉണ്ടാക്കുക, അതൊരു ഹിറ്റ് ആണെന്ന് ഒരു എന്താ പറയാ ഒരു കിംവദന്തി എന്ന് പറയണോ? നമുക്ക് ഹിറ്റായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാക്കുക, ഹിറ്റ് കൃത്രിമമായിട്ട് ഉണ്ടാക്കേണ്ടതാണോ? ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്നാല് വർഷമായിട്ട് യൂട്യൂബ് എനിക്കൊരു ചാനലുണ്ട്. ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിരങ്ങി നിരങ്ങിയാണ് അതൊരു 5000 പേരൊക്കെ എത്തുന്നത്. അല്ല ഞാൻ എടുത്തുകൊണ്ടായിരിക്കും, കാരണം എനിക്ക് യൂട്യൂബൊന്നും അങ്ങനെ ആരും കാര്യം പിന്നെ പോയി അത് ക്ലിക്ക് ചെയ്ത് കാണുമെന്നില്ല. ഈ 1 മില്യൺ വ്യൂറും വ്യൂവേഴ്സ് 5 മില്യൺ വ്യൂവേഴ്സൊക്കെ കാണുക എന്ന് പറയുന്നത് അതെങ്ങനെയാണത്? എനിക്കറിഞ്ഞൂടെ. ഞാൻ അത് ഇട്ട 1-2 ദിവസങ്ങൾക്കുള്ളിൽ അത്രയും ഒരു നോർമൽ പാട്ടിന്, അതായത് ഇപ്പം ഇപ്പം ബാൻഡിന്റെ ഒക്കെ പാട്ടുകളുണ്ട്, BTSന്റെ പാട്ടുകളൊക്കെ ഉണ്ട്, അത് ഇങ്ങനെ കേറി വരുമെന്ന് പറഞ്ഞാൽ അതില് ഇപ്പം മറ്റേ ഷക്കീര ഒരു പാട്ടുണ്ട്, പാട്ടല്ലോ ആ പാട്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇന്റർനാഷണൽ ആണ്, അതൊക്കെ മില്യൺസ് ഓഫ് പീപ്പിൾസ് കാണും. അതെ, ഇന്ന് കൊച്ചു കേരളത്തിൽ ഒരു ചെറിയ ആൽബം സോങ് ഒക്കെ ഇറങ്ങി കഴിയുമ്പോഴും മില്യൺ വ്യൂസ് എന്ന് പറയുന്ന ഒരു ഒരു പേടാണ്. അല്ല അക്കി പിന്നെ എല്ലാരും പാടിക്കൂടെ കിടക്കണ്ട ഇവിടെ. ആ പാട്ട് ഏത് പാട്ടാന്ന് ചോദിക്കും മനസ്സിലായി? 19-ാം നൂറ്റാണ്ടിന്റെ സിനിമയിലെ മാത്രമല്ല, അങ്ങനെ ഒരുപാട് സിനിമയിലെ പാട്ടുകളും ഇതുപോലെ വ്യൂവേഴ്സ് കാണാം. പിന്നെ ഇത്ര വ്യൂവേഴ്സായി, ഇത്ര വ്യൂവേഴ്സായി, വ്യൂവേഴ്സ്. ഏ ഇതിലൊന്നും ഒരു കാര്യമില്ല മക്കളെ, താൽക്കാലിക വിജയങ്ങളാണ് ഇതൊക്കെ. അതെ അതെ അതെ, ആത്യന്തികമായി ജനങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നത് സത്യസന്ധമായ അല്ലെങ്കിൽ സമർപ്പണ മനോഭാവത്തോടുകൂടി സമീപിക്കുന്ന സംഗീതം മാത്രമാണ്. സംഗീതം മാത്രമല്ല എന്ത് കാര്യമാണെങ്കിലും. പിന്നല്ല അത്, കാരണം ഈ ഞാനൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യങ്ങളില്ല. ഈ ഈ ഈ ഫീൽഡിലെ പിന്നെ കളികളും പിന്നെ കുതുകാലുവെട്ടും ഇതൊക്കെ തന്നെയാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കലും അങ്ങനെ പോയിട്ടില്ല. ഞാൻ ഇവിടെ ഒരാളുടെ പരിപാടി പോലും ഞാൻ എനിക്ക് ആ പരിപാടി മാറ്റിയിട്ട് എൻ്റെ പരിപാടി തരണമെന്ന് ഞാൻ ഒരിക്കലും ചോദിക്കാറില്ല, അന്നും ചോദിക്കാറില്ല. ഞാനൊരു സംഘാടകനെ പോലും അങ്ങോട്ട് വിളിച്ച് എനിക്കൊരു പരിപാടി തരണം ഇന്നേവരെ ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. എന്നെ വിളിച്ച് കാരണം അങ്ങോട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർന്ന കാര്യം, പിന്നെ അവൻ പറയുന്ന റേറ്റ് നമ്മൾ ചെയ്യണം, അത് ഞാൻ ഒരിക്കലും ചെയ്തില്ല. ഇതുപോലെയായിരുന്നു മറ്റേ ഈ കോവിഡ് സമയത്ത് നമ്മൾ ഒരുപാട് ലൈവൊക്കെ ചെയ്തല്ലോ. ഇപ്പം സാധാരണക്കാരൻ മലയാളികളൊക്കെ ഒരുപാട് പേര് അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് പിന്നെ അത് അവസാനം ഒരു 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 കൃഷി പോലെയായി. ആ ബാലചേട്ടനല്ലേ, ആ എപ്പോഴാണ് ഞങ്ങളുടെ പേജിലേക്ക് വരുന്നത്? ഞാൻ പറഞ്ഞു നിങ്ങളാരാണ്? ഞങ്ങളിവിടെ പിന്നെ ഇന്ന അമ്പലത്തിലാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം കൈതപ്രത്തെ കൊണ്ടുവന്നിരുന്നു, മറ്റേ സീർഗാഴ് ഗോവിന്ദരാമന അങ്ങനെ ഒരുപാട് പേരൊക്കെ കൊണ്ടുവരുന്നു. നിങ്ങൾ എന്നെ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലേ ചേട്ടാ. ആ അപ്പം പാടുന്ന എനിക്ക് ഇത്ര പൈസ ഉണ്ടായാലും ഞാൻ നിങ്ങളുടെ പേജിൽ വന്ന് പാടുകയുള്ളൂ. ആ ഞങ്ങൾക്ക് വൈകിട്ടൊരു കമ്മിറ്റിയുണ്ടേ, ആ പോക്ക് പോകുന്ന. അപ്പം ഇതൊക്കെ ഞാൻ ചോദിക്കും. ഇല്ല, എനിക്ക് ഓർമ്മയുണ്ട്, കോവിഡ് സമയത്തും ബാലചേട്ടൻ പ്രതികരിച്ചിരുന്നു. അതുപോലെ സാംസ്കാരിക സംഘടനകൾ ഗായകരെ ചൂഷണം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചും അത് അതിനുശേഷം അതൊന്ന് ഒതുങ്ങിയത് പലരും. ഇപ്പം അങ്ങനെയുള്ള സാംസ്കാരിക സംഘടനകളുടെ പരിപാടി നടത്തുന്നില്ല, കാശ് തരാതെ ഗായകരെ വിളിച്ച്. ആ പാട്ടുകാർക്ക് മാത്രം കാശില്ല. ഇപ്പോൾ ഇന്നൊരാൾ എനിക്കൊരു വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുക, ബാലൻ സാറ് ഒരു സാറ് തന്ന പ്രതിഫലം തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്, ഏത് ഈ സിനിമയ്ക്ക് തന്ന പ്രതിഫലം തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞ് ഇനി ഞാൻ ഇങ്ങോട്ട് പോരുന്നതിന് മുന്നെയാണ് അത് കേട്ടത്. അപ്പം ഞാൻ പറഞ്ഞ് ഞാനൊന്നും മറുപടി പറഞ്ഞില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ത് വേണം. ഞാൻ പാടിയതല്ലേ, ഞാൻ ഇവിടുന്ന് പെട്രോൾ ഡീസൽ അടിച്ച് ഒരു ഡ്രൈവറെ വെച്ചാണ് ഞാൻ എറണാകുളത്ത് പോയത്. ഞാൻ എന്തിനാ പൈസ തിരിച്ചു കൊടുക്കണ്ടേ? രണ്ടു പ്രാവശ്യം പോയി ലിറിക് മാറ്റി. ആ പിന്നെ ഞാൻ എന്തിനാ പൈസ കൊടുക്കേണ്ട കാര്യമുണ്ട്? അതെ, അതിന് നമുക്കൊരു ശക്തമായ മറുപടി ഉടനെ പ്രതീക്ഷിക്കുന്നുണ്ട്.
വലിയ പൈസ ഒന്നും അല്ലല്ലോ തരുന്നത്. അറിയോ, ഇതുപോലെ സമൂഹത്തിൽ ഇങ്ങനെ പല പല സന്ദർഭങ്ങളിൽ തുറന്നു പറച്ചിലിനുള്ള ശക്തി എവിടുന്ന് കിട്ടി? ജീവിതാനുഭവങ്ങളാണ്. കാരണം നമ്മളെ ആരും സഹായിക്കത്തില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അല്ലേ? അല്ലെങ്കിൽ ശക്തമായി ആംബിയറുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് വേണം വരുന്നത് ഇവിടെ. ഏതാ രവീന്ദ്രൻ മാസ്റ്ററിനെ പോലെ? രവീന്ദ്രൻ മാസ്റ്ററിന് ശേഷം അശക്തനാണെന്നാ പുള്ളി അശക്തനാണെങ്കിൽ പിന്നെ ആംബിയർ ഉണ്ടല്ലോ, ഉണ്ടോ? ഇല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ല, ആംബിയർ എന്ന് പറയുന്ന നേരത്തേക്ക് സംഗീതം പുള്ളി തന്നെ ഉണ്ട്. മലയാളത്തിലെ സംഗീത സംവിധായകർക്ക് ഒരു വിലയില്ല. കാരണം വളരെ തുച്ഛമായ എത്ര ഇപ്പം ഈ ഇവരുടെ ഈ പാനലൊക്കെ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. ഞാൻ കണ്ടിട്ടില്ല അവരെ, ഇത് അവരുടെ പാട്ടുകളൊക്കെ ഹിറ്റാണോ എനിക്കറിഞ്ഞുകൂടെ. നേരത്തെ പറഞ്ഞത് കണക്കുകളിൽ മാത്രമുള്ള അല്ല ഇതിൻ്റെ, ഞാനാരും കുറ്റം പറയുന്നതല്ല. അപ്പം ദേവരാജൻ മാഷും രവീന്ദ്രൻ മാഷും ജോൺസൺ മാഷും അർജുനൻ മാഷും അങ്ങനെ ഒരു വലിയ പരമ്പരയുടെ ബാക്കി ഭാഗം ശോഷിച്ചു പോയതിൻ്റെ ഒരു സങ്കടമാണ് അത് പറഞ്ഞത്, മനസ്സിലായില്ലേ? സംഗീതം അറിയുന്നവരായിരുന്നവരെ ഇപ്പം ഇപ്പോഴത്തെ പിന്നെ എല്ലാവർക്കും സംഗീതം അറിയുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അല്ല, സംഗീതം അറിയുന്നോ ഇല്ലയോ എന്നുള്ളതിൻ്റെ അപ്പുറം അവർക്ക് അവർ ചെയ്യുന്ന ജോലിയുടെ മേലുള്ള അധികാരമില്ലായ്മ, അവർക്കുള്ള സ്വാതന്ത്ര്യക്കേട്, ഇവരെ ഇവര് തന്നെ വരുത്തി വെച്ച കാര്യങ്ങളല്ലേ. ഇപ്പം വലിയ സിനിമയുടെ ഭാഗമാകുമ്പോൾ നായകന് കൂടുതൽ ഇടി കിട്ടാതരുത് എന്ന് പറഞ്ഞ് സ്ക്രിപ്റ്റ് മാറ്റുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞ പോലെയുള്ളത് മാറ്റങ്ങളും അതുപോലെ എല്ലാ മേഖലകളിലും അതുണ്ട്. അവർക്ക് പുറലേൽക്കാത്ത തരത്തിലുള്ള സ്ക്രിപ്റ്റുകളാണ് ആയിരിക്കും വരുന്നത് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്കറിഞ്ഞുകൂടാ. ഇനി പറയുന്നു, നമ്മുടെ ഗാനശാഖ മലയാള ചലച്ചിത്ര രംഗത്തൊന്ന് പോയിപ്പോവും, ഇനി ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ മാത്രമാവും. കാരണം ഞാൻ പറയട്ടെ, അങ്ങനെ വരുന്നത് തീർച്ചയായിട്ടും പാട്ടുകാർക്ക് ഗുണമായിട്ട് വരും. അതായത് നമ്മുടെ ഇന്ത്യയിലും ചില ഏതാനും രാജ്യങ്ങളിൽ മാത്രമല്ല, ഇപ്പം അമേരിക്കയിൽ, ഞാൻ അമേരിക്കയിൽ നിന്നായിരുന്നു, അവിടെ സിനിമകളിൽ പാട്ടില്ലല്ലോ. നമ്മൾ നമ്മുടെ കാലഘട്ടത്തിൽ അന്ന് പാട്ടുള്ളതുകൊണ്ടാണ് നമുക്ക് ജീവിക്കാൻ പറ്റിയത്, അത് വേറെ കാര്യം. പക്ഷേ ഇനി കാലം, ഇപ്പം അന്ന് നമുക്ക് മൊബൈലുണ്ടോ, കമ്പ്യൂട്ടർ ഉണ്ടോ, അല്ലെങ്കിൽ ഇന്നിപ്പോൾ കാണുന്ന പോലുള്ള ഏതെങ്കിലും ടെക്നോളജി സംഭവം അതൊന്നും ഇല്ലാത്ത കാലത്തല്ലേ നമ്മൾ വളർന്നത്? ഇപ്പോൾ അതല്ല, കാലം മാറി, കാലം വളരെ ഫാസ്റ്റാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവനവൻ, ഇപ്പം യൂട്യൂബ് ചാനലില്ലാത്ത പാട്ടുകാരെ കാണിച്ചാൽ എന്തിനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്? സെൽഫ് പ്രൊമോഷന് വേണ്ടിയല്ലേ? അപ്പം നമ്മൾ പാട്ടുകൾ പാടിയിട്ടുന്നു, നമ്മുടേതായ പാട്ടുകൾ കേൾക്കുന്ന ഒരു കാലമുണ്ടാകാൻ ചിലത് കയറി ക്ലിക്കാവും. അങ്ങനെയാണ് മൈക്കിൾ ജാക്സൻ്റെതും ഈ പറഞ്ഞ ബ്രിട്നി സ്പിയേഴ്സിൻ്റെ മറ്റേ ഷക്കീറയുടെയൊക്കെ പാട്ടുകൾ പിന്നെ ജനങ്ങളിലേക്ക് എത്തിയത്. ഇപ്പം ഫ്രാങ്കോ എന്ന് പറഞ്ഞ പാട്ടുകാരുണ്ട്, അദ്ദേഹത്തിൻ്റെ പാട്ട് പിന്നെ സുന്ദരിയേവ ആ പാട്ടാണല്ലോ ഫ്രാങ്കോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് കേൾക്കും പറയുന്നത്. അപ്പോൾ അത് അങ്ങനൊരു കാലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പുതിയ ജനറേഷൻ ഇപ്പോഴത്തെ ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഹരി ശിവരാമകൃഷ്ണനെ പോലുള്ള ആൾക്കാർക്കാണല്ലോ ഏറ്റവും കൂടുതൽ പരിപാടികളുണ്ട്. ആ പറയുന്ന ഇമ്പ്രവൈസേഷൻ്റെ ഒരു കാലത്തിലേക്കാണ് പറയുന്നത്. ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം അകലെ വഴിപ്പോഴത്തേക്ക് അതിനകത്ത് എഴുതുന്നുണ്ട്, ബാലചേട്ടൻ്റെ അകലെ എന്നുള്ളത് വളരെ നീട്ടിപ്പോയി എന്ന് പറഞ്ഞു, ചിലയിടത്ത് കുറുകിപ്പോയി എന്ന് പറഞ്ഞു. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ ഒറിജിനൽ കേട്ടാൽ പോയി, അവിടെ പോയി കേട്ടാൽ പോരെ. ഇത് ഇങ്ങനെയൊക്കെ ആൾക്കാർ വിമർശിക്കും, അതെന്ന് പറഞ്ഞ് നമ്മൾ തളരാനൊന്നും പോകാൻ പറ്റില്ല. ഞാൻ ഇത്രയും കാലം പാടിയ പോലെ തന്നെയാണ് ഞാൻ ഇപ്പോഴും പാടുന്നത്. അത് ജനങ്ങളേക്കുന്നുണ്ട്, ആ കയ്യടി ഭയങ്കര കയ്യടിയാണ്. അത് കേട്ടിട്ടാണ് പറയുന്നത്, ഗാനഗന്ധർവനെ പറയുന്നത് കേട്ടോ? ഗാനഗന്ധർവനടുത്ത് ബുക്കാലെ പാടാൻ പറഞ്ഞില്ലേ? ഇപ്പം എന്ത് പറഞ്ഞവരേ ഉള്ളൂ. അപ്പം അതാണ് ജനം. അപ്പം അങ്ങനെ അവർ വേറൊരു തലമായി ഓഡിയൻസ്. ഇപ്പം ഇപ്പം ഇവൻ്റെ റിമി ടോമി എന്നതിലൂടെ പാടിയത് കാട്ടിലെ മൈനയെ പാട്ടു പഠിപ്പിച്ചതാർ നിൻ്റെ തന്ത എന്ന് ഈ ഓഡിയൻസ് പാടിക്കൊടുത്ത്, അതൊക്കെ എത്ര പിന്നെ മോശമായ കാര്യങ്ങളാണ്. പക്ഷേ ഈ സ്റ്റേജിൽ ജനങ്ങളെ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ്. എനിക്ക് തോന്നുന്നു അതെന്തെങ്കിലും അവർക്ക് അവരോട് മോശമായിട്ട് പെരുമാറി സംസാരിച്ചത് കൊണ്ടായിരിക്കും. ഓഡിയൻസ് ആണല്ലോ നമ്മളെ വളർത്തുന്നത്, അതായിരിക്കും അവർ പക്ഷേങ്കിൽ. അപ്പം ഒരു ഇപ്പം ഈ നിശാഗന്ധി നടന്ന ഒന്നാം ഓണത്തിന് നടന്ന പരിപാടിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നിൻ്റെ തന്ത നിൻ്റെ തന്ത ആ കറക്റ്റ് താളത്തിലാണ് ഒരു വലിയ ഓഡിയൻസ് പാടുന്നത്, കണ്ടായിരുന്നല്ലേ അത്? അപ്പോൾ അതാണ്, അപ്പോൾ അങ്ങനെ മാറിയിരിക്കുകയാണ് പിന്നെ ഓഡിയൻസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊക്കെ പാടുന്ന 4-5 മണിക്കൂറൊക്കെ ഗാനമേള മാത്രം കേൾക്കാൻ വരുന്ന ഓഡിയൻസ്. ഇപ്പം അതല്ല, എല്ലാത്തരം മ്യൂസിക്കുകളും ഈ പറഞ്ഞ പോലെ എന്തു പറഞ്ഞ ലഹരിയും മറ്റേതും മാത്രം. അതെ, ഏത് തരത്തിലാണെന്നല്ല, നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ആളെ ഹരാസ് ചെയ്തുകൊണ്ട് ബഹുമാനിക്കാതെ ആളുകളുടെ ശ്രദ്ധ പിടിച്ച് പറ്റുന്ന ഒരു തലമുറയാണ് ഇപ്പോൾ ഉള്ളത്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒഴുകുലത്ത് നീന്തുക, അല്ല വേറെ മിണ്ടിക്കഴിഞ്ഞാൽ
എന്നാലും നല്ല പാട്ടുകൾ ആസ്വദിക്കാൻ വരുന്നവരുണ്ട്. ഇതേപോ പൂജപരമായിരുന്നു ഒരു പൊട്ടുസൂചി വീണാൽ ഇല്ല. ഇപ്പോഴായാലും നമ്മളൊക്കെ പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ ഒരു 90s ഇപ്പുറത്തേക്കുള്ള പാട്ടുകൾ ആരും കേൾക്കാൻ നിൽക്കാറില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അല്ല, ഞാൻ ടോപ്പ് സിംഗറും ഈ റിയാലിറ്റി ഷോസ് ഒക്കെ ഉണ്ട്, അവർക്ക് പിള്ളേർ പാടുന്ന പാട്ട് ഇതെല്ലാം പഴയ പാട്ടുകളല്ലേ പാടുന്നത്, അപ്പോൾ പുതിയ പാട്ടുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നല്ല സംഗീതം ഇപ്പോഴും ആസ്വദിക്കുന്നു, അതിന് ലൈഫ് ഉണ്ടെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ തെളിവ്. ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ഈ പാട്ടിൻ്റെ സുവർണ കാലഘട്ടം എന്ന് പറയുന്ന ആ ഒരു സമയത്ത് തൊട്ട് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടാനായി എന്നുള്ളത് അത് സംശയമില്ലാത്ത അത് ഇപ്പോഴത്തെ പോലെ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഒരാളാണ് ഞാൻ. ഏറ്റവും കൂടുതൽ ആസ്വദിക്കും, കാരണം സ്വന്തം പേരിൽ പരിപാടി നടത്തുന്നു പന്തളം ബാലൻ ഗാനമേള, ഗാനമേള പന്തളം ബാലൻ പോകണ നമ്പർ, ഇത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു ടൈറ്റിലില്ല, ബോർഡിലും ഇല്ല, പോകുന്ന പിന്നെ ബാക്ക്ഡ്രോപ്പ് ഉണ്ടല്ലോ കർട്ടൻ, അതിലും ഇത് മാത്രമേ, ഈ ഒരൊറ്റ പേര് മാത്രമേ. അപ്പോൾ 10,000 പേര് വന്നാലും ടോക്ക് എൻ്റെ പേരിലേ ഉണ്ടാകും, അതാണ് അന്നത്തെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ട്രൂപ്പിൽ പാടുന്ന ഒരു പാട്ടുകാരനായിട്ടല്ലേ മാറുള്ളൂ. അപ്പം ഞാൻ അത് വേണമെന്ന് ഞാൻ താൻ നന്നാകണമെന്ന് താൻ തന്നെ വിചാരിക്കണമെന്ന് പറയത്തില്ലേ, എന്ന് പറഞ്ഞ പോലെ ഞാൻ തന്നാകണമെന്ന് എനിക്ക് പേരുണ്ടാകണമെന്നും വേറൊരു സ്ഥലത്ത് പോലും എന്നെ അടുപ്പിക്കാതിരുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു കാര്യം. അപ്പം അതിനൊന്നും സ്വീകാര്യത എപ്പോഴും ഉണ്ട്, യാതൊരു സംശയമില്ല. അതിലേറ്റവും പ്രചോദനം നൽകിയതാരാണ്? നമ്മളത് അങ്ങനെ ഒരാളെ പറഞ്ഞില്ല. എനിക്ക് പന്തളം ബാലൻ എന്ന് പറഞ്ഞൊരു വ്യക്തി എനിക്ക് ഏറ്റവും പ്രചോദനം തന്നത് ദേവരായ മാഷൻ. ദേവരായ മാഷാണ് ഇങ്ങനെ ഒരു പേരിട്ടത്. പന്തളം ആ ദേവരായ മാഷാണ് 1989 ചിന്തിക്കാൻ പറ്റിയാൽ അന്ന് വേണുഗോപാൽ സിനിമയെ പാടിയതേ ഉള്ളൂ. എം ജി ശ്രീമാർ വളരെ കുറച്ച് സിനിമയെ പാടിയിരിക്കുന്ന സമയത്ത്, പക്ഷേ അവരുടെ ഉയർച്ച നോക്കിയാട്ടെ എൻ്റെ ഉയർച്ച നോക്കിയാട്ടെ രണ്ടും രണ്ടാണ്. അപ്പം ഈ നമ്മുടെ സമൂഹത്തിൽ, അതായത് ഒരാളെ വളർത്താനും തളർത്താനും പാരവയ്ക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് യാതൊരു സംശയമില്ല. അപ്പോൾ അതൊരു വലിയ ഫോക്കസ് ഉണ്ട്, കാരണം ഇന്ന ആൾ പാടിയെങ്കിലേ നന്നാവുള്ളൂ എന്നുള്ള ഇതാണ്. അത്ര മോശമായ ശബ്ദമാണോ എൻ്റെ, എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട്. അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ദേവരാജൻ മാഷക്കും രവീന്ദ്രൻ മാഷക്കും എന്നെ പാടിക്കാം, പിന്നെ ആർക്കാണ് പാടിക്കാൻ വരാത്ത എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ചോദ്യം. മലയാളത്തിൽ രണ്ട് ധ്രുവങ്ങളുള്ള എനിക്ക് അതിൻ്റെ ആഗ്രഹവും ഇല്ല. ഞാൻ എൻ്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മ്യൂസിക് ചെയ്യും, എന്നിട്ട് ഇപ്പം തന്നെ ഈ സിനിമയ്ക്ക് സമാന്തരമായിട്ട് ഞാൻ ഒരുപാട് പാട്ടുകൾ ചെയ്ത് എൻ്റെ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് എൻ്റെ പാട്ടുകൾ യൂട്യൂബിൽ ധാരാളമുണ്ട്, അത് ആൾക്കാർ കേൾക്കുന്നുണ്ട്. ബാലൻചേട്ടൻ ഒരുപാട് ചെറിയ ചെറിയ കുട്ടികൾക്കും അത് വളർന്നു വരുന്ന കലാകാരന്മാർക്കൊക്കെ ചാൻസ് കൊടുക്കുന്ന അവസരം കൊടുക്കുന്നുണ്ട്. ഒരുപാട് എഴുത്തുകാർക്ക് അവസരം കൊടുത്തു, ഒരുപാട് പാട്ടുകാർക്ക് അവസരം, പുതിയ തലമുറയിൽ ഒരുപാട് പാട്ടുകാരെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഒരുപാട് ഓർക്കസ്ട്രേഷൻ ചെയ്യുന്നവർക്ക് അവസരം കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ ഇതൊക്കെ പിന്നെ ഒരുപാട് കലാകാരന്മാരെ ഞാൻ സെയിലേക്ക് ഇവിടെ മലയാളക്കലയ്ക്ക് പരിചയപ്പെടുത്തി. ഉല്ലാസ് പന്തളം ഞാൻ പരിചയപ്പെടുത്തിയല്ലേ, നെൽസൺ ഞാൻ പരിചയപ്പെടുത്തിയാണ്, പിന്നെ നമ്മുടെ പിന്നെ ആതിരയുടെ അച്ഛൻ മുരളി, ഇവരൊക്കെ നമ്മുടെ എൻ്റെ കളത്തിൽ കൂടെ, രാജാ സാഹിബ്, ഇവരൊക്കെ പിന്നെ നമ്മൾ കൊടുത്തൊരു ഒരു പ്ലാറ്റ്ഫോമിൽ കൂടിയാണ് ഇവർക്കൊക്കെ കയറി വരുന്നത്. അപ്പം അങ്ങനെ ആരെങ്കിലും, അപ്പം അതെനിക്കില്ലായിരുന്നു ഗോഡ് ഫാദർ എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ, എന്നെ വളർത്താൻ ആരും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് കുറേ കാലം ഞാൻ പ്രവാസിയായി പോയതും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തതുമൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നതും ഇപ്പോൾ കിട്ടുന്നതൊക്കെ ഒരു ബോണസ് മാത്രം. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റുന്നത്. ഇന്നായിക്കോട്ടെ, മലയാളത്തിലെ ഏറ്റവും നട്ടലുള്ള സംവിധായകനാണ് വിനയൻ എന്നാണ് പറയുന്നത്, അദ്ദേഹത്തിനെതിരെയാണ് ഞാൻ സംസാരിച്ചത്. അതൊരു മോശമായ കാര്യം തന്നെ. ഞാൻ എൻ്റെ സങ്കടവും എന്നെ ഇൻസൾട്ട് ചെയ്തതിലുള്ള ഒരു മറുപടിയും മാത്രമാണ് ഞാൻ കൊടുത്തത്. തീർച്ചയായിട്ടും അതിനുള്ള വിനയൻ സാർ തന്നെ അതിനുള്ള ഒരു മറുപടി തരട്ടെ. മറുപടി തരട്ടെ എന്ന് പറഞ്ഞാൽ, എന്നാലും ഈ ഒരു അവസ്ഥ മാറുന്നില്ല എന്നുള്ളത് വേദനിപ്പിക്കുന്ന മറ്റൊരു കാര്യം. അതൊക്കെ ലൈഫ് ലോങ് ഉണ്ടാവുന്നതല്ലേ, അപ്പം അത് അവിടെ നിൽക്കട്ടെ. അതിനെയും തരണം ചെയ്ത് നമുക്ക് ജീവിക്കണം. തീർച്ചയായിട്ടും ഇത് ഒരുപാട് പേർക്ക് ഒരു പ്രചോദനമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുറന്നു പറച്ചിൽ എന്ന് പറഞ്ഞത് വളരെ കുറച്ച് പേർ പേടിയാണ്, എന്തിനാണ് പേടിക്കുന്നത്? നമ്മുടെ ഇടയ്ക്കുള്ള സഹപ്രവർത്തകർക്ക് തന്നെ ഇപ്പൊ നമ്മുടെ സമം സംഘടനയിലെ പിന്നെ ഇതിനകത്ത് വന്ന ജി ശ്രീറാം ചേട്ടൻ പറഞ്ഞിട്ടില്ല, അഞ്ചു പാട്ടും മാറ്റി മ്യൂസിക് ഡയറക്ടറെയും മാറ്റി എന്ന് പറഞ്ഞിട്ടില്ലേ. പിന്നെ ബിജു നാരായണൻ്റെ എത്രയോ പാട്ടുകൾ പോയി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരുപാട് പേരുടെ പാലക്കാട് ശ്രീകണ്ഠം പറഞ്ഞിട്ട് അദ്ദേഹം പാടിയിട്ട് മലേഷ്യ വാസവൻ്റെ പേരിട്ടെന്ന് പറഞ്ഞിട്ടില്ലേ. ഇതൊക്കെ സിംഗേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അതിനകത്ത് പോലും പ്രതികരിച്ചത് വളരെ കുറച്ച് പേരാണ്, മനസ്സിലായില്ലേ. അപ്പം അത് പേടിയാണ്, എന്തിനാണ് പേടിക്കുന്നത്? ചാൻസ് കോക്കസ്, നേരത്തെ നമ്മൾ പറഞ്ഞത് രാഷ്ട്രീയം. ചാൻസ് പ്രതീക്ഷിക്കുമ്പോഴാണല്ലോ വിഷയം വരുന്നത്, ചാൻസ് പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ സാറിൻ്റെ സിനിമ പോലും എനിക്ക് എന്നെ പാട്ട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വേണ്ട. കാരണം വീണ്ടും ഒരു അനുഭവം കളി. കാരണം ഇത് തരുമ്പോൾ ഒരാൾക്ക് ഒരവസരം കൊടുക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് കൊടുക്കണം. മറ്റേ വാക്കും പ്രവൃത്തിയും ഒരുപോലെ വരുന്നവനാണ് മനുഷ്യൻ എന്നാണ്. ഇപ്പോൾ എന്താണ് പുതിയൊരു ഞാൻ കോമഡി ഉത്സവത്തിൽ പോയപ്പോഴത്തേക്ക് അന്ന് എൻ്റെ പാട്ട് കേട്ടപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞ് ഞാൻ ആലോചിക്കാറ് ഈ ശബ്ദം എവിടുന്ന് വരുന്ന ഈ ശബ്ദം ഒരു മനുഷ്യൻ ഇങ്ങനെ സാധിക്കുന്നതൊക്കെ പറഞ്ഞ് അരുൺ ഗോപി എന്ന് പറയുന്ന സംവിധായകൻ അതെ മറ്റേ രാമലീല ചെയ്ത അദ്ദേഹം എനിക്കൊരു പാട്ട് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പുതിയ പടത്തിൻ്റെയൊക്കെ അനൗൺസ് ചെയ്തു, പക്ഷേ എന്നെ വിളിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അന്നേരം ഞാൻ പറഞ്ഞായിരുന്നു ആ സ്പോട്ടിൽ പറഞ്ഞ് ഈ വാക്കും പ്രവൃത്തി ഒരുപോലെ വരുന്നവരാണ് മനുഷ്യൻ. അത് വിളിക്കത്തോന്നില്ല, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ സിനിമയിൽ പാടി പല വേദികളും പറയുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഇപ്പം ഈ പാട്ടിറങ്ങിയിട്ട് അടുത്ത ഒരുപാട് സിനിമയിൽ ഞാൻ പാടുമെന്നാണ് നിങ്ങൾ ധരിക്കുന്നത്. ഒരിക്കലുമില്ല, അതൊന്നും നടക്കാത്ത കേസാണ് ഇത്. ഇതേ നടന്നില്ല പിന്നല്ല ഇപ്പോൾ പറയുന്നത്. ജയചന്ദ്രൻ പറഞ്ഞ് ഇവരൊക്കെ നമസ്കരിക്കപ്പെട്ടെന്നോ എന്തുകൊണ്ട് നമസ്കരിക്കപ്പെട്ടു എന്നോ ചോദ്യമാണ് ജയചന്ദ്രൻ ഉന്നയിച്ചത്. വീണ്ടും അത് തന്നെയല്ലേ സംഭവിച്ചേ? അതാണ് ഒരുപാട് ചോദ്യങ്ങളാണ് ഈ നമ്മുടെ ഈ ഒരു ടോക്കിൽ ബാലൻചേട്ടൻ ഉന്നയിച്ചിരിക്കുന്നത്. അതിൻ്റെ അതിനുള്ള ഉത്തരം ഇനി എന്താ ഇനിയുള്ള ഭാവിയിലെ പലരും തരട്ടെ. ഭാവിയിൽ എൻ്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സംഗീത സംവിധായകനായി മാറുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ തന്നെ 700-ഓളം പാട്ടുകൾ ചെയ്തു. സരിത എൻ്റെ പാട്ട് പാടിയിട്ടില്ലേ സീരിയൽ വർഷങ്ങൾക്ക് മുമ്പ്? നല്ല പാട്ടാണ്, സോങ് ഉഗ്രം പാട്ടുകളായിരുന്നല്ലോ. അപ്പം അതിനുശേഷം ഞാൻ പ്രവാസിയായിരുന്നു, അതിന് പിന്നെ ഞാൻ തിരിച്ച് വന്നിട്ട് ഒരുപാട് പാട്ടുകൾ ചെയ്തു, ഒരുപാട് പാട്ടുകൾ ചെയ്തു. അത് ചില പാട്ടുകളൊക്കെ നല്ല ആൾക്കാർക്ക് അറിയുന്ന ഗന്ധഗന്ധകര് ഒരു പാട്ടൊക്കെ, അത് ഒരു പാട്ട് മാത്രം. അപ്പം പല പാട്ടുകളും പുതിയ പിള്ളേരെ കൊണ്ടാണ് പാടിച്ചിരിക്കുന്നത്. അപ്പം പുതിയ പ്രൊഫഷണൽ സിംഗേഴ്സൊക്കെ പാടും, നമ്മൾ വളർത്തിയവരെ പിന്നീട് വളർത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. പുതിയ ആൾക്കാർ വരട്ടെ എന്നാണ് എൻ്റെ കൺസെപ്റ്റ്. അപ്പം തീർച്ചയായിട്ടും എനിക്ക് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് അവസരങ്ങൾ, എന്നെ എൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി ഒരുപാട് പേരുണ്ട്. അത് ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അവരോടൊന്നും വാശിയോ വൈരാഗ്യമൊന്നുമല്ല, പക്ഷേ എനിക്കും പാടണം, എനിക്ക് സംഗീതം ചെയ്യണം. സംഗീതം ചെയ്യുന്നതിന് ഇവിടെ പരാതി പരിഭവമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നില്ല, പാടുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ അല്ലേ. അപ്പോൾ അത് പറയാൻ പറ്റില്ല. ഇനി സംഗീതം ചെയ്ത് നോക്കൂ. സംഗീതം ചെയ്യും ഞാൻ, സംഗീതം ചെയ്യും. ഓൾറെഡി മ്യൂസിക് ഡയറക്ടർ തന്നെയാണ്. ഞാൻ പറഞ്ഞത് നമുക്കറിയുന്ന സംഗീതം എല്ലാവർക്കും അറിയുന്ന സംഗീതം ഒന്നേ ഉള്ളൂ അല്ലേ. അതിനകത്ത് ബ്രാഹ്മണ സംഗീതമെന്നോ നായർ സംഗീതമെന്നോ ദളിത് സംഗീതം അങ്ങനെ സംഗീതം ഒന്നേ ഉള്ളൂ. ആ സംഗീതം വളരെ കൃത്യമായിട്ട് അതിൻ്റെ ട്യൂണ് വരികൾക്കനുസരിച്ച് ദേവീന്ദ്ര മാഷ്ടറുടെ കൂടെയും ദേവരാജ മാഷ്ടറുടെ കൂടെയും അങ്ങനെയുള്ള ഒരുപാട് പേരുടെ കൂടിരുന്ന് ഞാൻ കമ്പോസിംഗ് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കുമരകൻ, ഞാൻ കണ്ടതിൽ ഒരു നല്ല സംഗീത സംവിധായകനായിരുന്നു കുമരകൻ രാജപ്പൻ മാസ്റ്റർ എന്ന് പറയുന്നത്, കമാൻഡിങ് ഉള്ളൊരു മ്യൂസിക്കായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുടെ കൂട്ടിരുന്ന് ഇതൊക്കെ കണ്ടും കേട്ടുള്ളൊരു പരിചയമുണ്ടല്ലോ. എക്സ്പീരിയൻസാണ് ഇതിൻ്റെ ലൈഫിൽ വേണ്ടത്. ഇപ്പം നമ്മളൊക്കെ എന്തുകൊണ്ട് സരിത ഇപ്പോഴും ആ കാണുമ്പോഴത്തേക്കുള്ള വർഷങ്ങളായിട്ടുള്ള സ്നേഹബന്ധം, ഇപ്പോൾ ഉള്ള എത്ര പേർക്കുണ്ട് സ്നേഹബന്ധം, എനിക്ക് അവസരം കിട്ടണമെന്നുള്ളതല്ലേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ആർക്കെങ്കിലും സ്നേഹമുണ്ടോ? ഇല്ല. ആ ഒരു കാലമൊക്കെ മാറിപ്പോയി സ്നേഹം, അതിലുപരി ഒരു റെസ്പെക്ട്. അതൊന്നുമില്ല, അതൊന്നുമില്ല. അത് പറഞ്ഞു ആരോ പറയുന്ന കേട്ടില്ലേ, മനോജ് കെ ജയൻ്റെ അച്ഛൻ ജയ വിജയൻ സാറ് ഫോൺ വിളിച്ചപ്പോഴത്തേക്ക് ഏതോ ഒരു ജയൻ വിളിക്കുന്നെന്ന് ഇപ്പോഴത്തെ പുതിയ തലമുറ ഒരു പാട്ടുകാരി പറഞ്ഞെന്നാ പറയുന്നേട്ട്. അത് ആരാണെന്നെങ്കിലും അറിയേണ്ടത്. അപ്പോൾ അതായത് അവരൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് അങ്ങനൊന്നും അറിഞ്ഞുകൊണ്ട് തം. ഇപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികൾ പാടാൻ വന്നാൽ അവർ പാടുന്ന ഓർക്കസ്ട്ര വായിക്കുന്നവരെ പോലും നോക്കാറില്ല. നേരെ മറിച്ച് സരിത എന്ന് നോക്കട്ടെ, ഞാൻ വരുന്ന പരിപാടിയിൽ ആരാണോ അവർ കീബോർഡ് വായിക്കുള്ളത് അവരെല്ലാം ഞാൻ ഒത്തിയായിട്ട് ഓഡിയൻസ് പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട്. അവരുടെയും കൂടെ എഫർട്ടിലാണല്ലോ നമ്മളൊരു പാട്ട് വിജയിക്കുന്നത്. ആ ഒരു അത് അത് അതിനും ഒരു മനസ്സ് വേണം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു സങ്കടകരമായ കാര്യം, ഈയിടെ രവീന്ദ്ര മാസ്റ്ററിൻ്റെ ഭാര്യ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ സ്മാരകം അല്ലെങ്കിൽ അദ്ദേഹം എന്ന് പറഞ്ഞൊരു ഒരു ലെജൻഡ് ഇവിടെ ജീവിച്ചിരുന്നു, അദ്ദേഹത്തിന് വേണ്ടത്ര അല്ലെങ്കിൽ അർഹിക്കുന്ന അംഗീകാരം ഈ ഒരു തലമുറ കൊടുക്കുന്നുണ്ടോ, ഇതിന് വേണ്ടപ്പെട്ടവർ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം, അതിനുള്ള ബാലചേട്ടൻ്റെ മറുപടി എന്താണ്? അത് രവീന്ദ്ര മാസ്റ്റർ പിന്നെ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരാളാണ് ഞാൻ. കാരണം ഒരാൾ പോലും തിരിഞ്ഞ് ഇത്രയും വലിയ പാട്ടുകൾ ചെയ്ത ഒരു മനുഷ്യനെ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാത്തൊരു സമയമുണ്ടായിരുന്നു. അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ നിൽക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിതിൻ്റെ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള, കാരണം അടുത്ത് അറിയുന്ന അനുഭവിച്ച ഒരാളാണ് ഞാൻ അവരുടെ വേദനകൾ. പിന്നീട് അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം മരിച്ചപ്പോൾ ഞാൻ അമേരിക്കയിലായിരുന്നു. എന്നോട് എപ്പോഴും പറയുന്നത് ഇനി വാ, കാരണം ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾക്ക് അവർക്കോ ഈ ഇല്ലായ്മയിൽ നമ്മൾ കൊടുക്കുന്ന ഒരു സാന്ത്വനം ഉണ്ടല്ലോ, അത്
അവരെ അദ്ദേഹത്തിന് അറിയായിരുന്നു, അവരുടെ മക്കൾക്കോ അല്ലെങ്കിൽ വൈഫിനൊക്കെ അറിയുമെന്ന് എന്നുള്ളതിനെ പറ്റി എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹത്തിൻ്റെ പേരോ ട്രസ്റ്റ് ഇവർ രൂപീകരിച്ചായിരുന്നു. അതിൽ പോലും എന്നെ വിളിച്ചിട്ടില്ല, മനസ്സിലായി? ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടില്ല. ആ, എന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു വിളിക്കാത്തടത്തോട്ട് ഞാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. സ്വാഭാവികമായിട്ട് എന്നെ പോലുള്ള ആൾ, ഇപ്പോൾ രവീന്ദ്ര സന്ധ്യ ഇവിടെയൊക്കെ നടക്കും. രവീന്ദ്ര മാഷ കൂടുതൽ, ഏറ്റവും കൂടുതൽ പാട്ടുകൾ കേരളത്തിലും വിദേശത്തുമായിട്ട് പാടിയ ഒരാളാണ് ഞാൻ, ഇല്ലേ? അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ഇവരറിഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഇതിനെ വിമർശിക്കാനോ എടുക്കാനോ ഒന്നുമല്ല, എനിക്കത് ആധികാരമായിട്ട് പറയാൻ പറ്റും, മനസ്സിലായില്ല? അവരൊക്കെ എൻ്റെ അടുത്ത് ചോദ്യം ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. അതാണ് സത്യം. ഇപ്പൊ തന്നെ സ്വാഭാവികമായിട്ടോ അത് സർക്കാർ അറിഞ്ഞു ചെയ്യേണ്ട കാര്യങ്ങൾ. സർക്കാരും സാംസ്കാരികവും ഉണ്ടല്ലോ ഇവിടെ. പിന്നെ ഒന്നും അല്ലാത്തവരുടെ പേരിൽ ഇവിടെ പ്രതിമകളും മറ്റ് പിന്നെ പാർക്കുകളൊക്കെ. രവീന്ദ്ര മാഷ് മലയാളത്തിന് ചെയ്ത സംഭാവനകൾ എന്താണ്? അതുപോലെ ഒരാൾക്ക് വേറൊരു പാട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ദേവസഭാതലം ഒരു പാട്ട് ചെയ്യാൻ ആരെങ്കിലും കപ്പാസിറ്റി ഉള്ള ഒരു മ്യൂസിക്കറായിട്ടുണ്ടോ? അപ്പം ഒന്ന് നോക്കിയാൽ മതി. താരകേ മിഴിതളിൽ കണ്ണീരുമായി, അത്രയും നോട്ട്സ് ഉണ്ട്. ആഴി തിരയുവതാരി, അല്ലേ? അത് പിന്നെ ഏതോ ഇതൊക്കെ. ഓമനേ നീയൊരോമൽ ഭാവകി, ഇത് പിന്നെ അതുപോലെ നിറങ്ങളേ, മറ്റേ ചെപ്പിലെ പാട്ടുണ്ടല്ലോ, മറ്റേ ഇന്നും എൻ്റെ കണ്ണുനീര്, യുവജനോത്സവം നിന്നോറും, ഇതൊക്കെ എല്ലാം ഒന്നിനൊന്ന്. മറ്റേ കാലം ഒരു പുലർക്കാല അരയന്നമേ വലം പിരി, ഇങ്ങനെ കിടക്കുകയല്ലേ ശ്രീലതിക, ഇങ്ങനെ കടൽ പോലെയാണ് ആ സംഗീതം. ആ അതൊന്നും ആർക്കും ബീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു. അപ്പോൾ അതിനെ ഇപ്പം വേറെ ആരും വിമർശിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ജയചന്ദ്രൻ, ആ അതെനിക്ക് തോന്നി ചിലപ്പോൾ വളച്ചു പിടിച്ചായിരിക്കും പുള്ളി, അതൊന്നും ആയിരിക്കും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അങ്ങനെയായിരിക്കും അദ്ദേഹം, അത് അങ്ങനെ അങ്ങനെ ആയിരിക്കത്തില്ല. കാരണം ഇവർ ഈ രവീന്ദ്ര മാഷ് ഒരു പിന്നെ ഒരു കാലഘട്ടത്തിൽ ഇല്ലായ്മ സമയത്ത് സഹായിച്ച ഏറ്റവും വലിയൊരു ആളാണ് ഈ ജയചന്ദ്രനാണ്. അപ്പം ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല ചിലപ്പോൾ പറഞ്ഞത്. അതെ, സന്ദർഭവശാൽ എന്തെങ്കിലും ഇതുപോലെ അല്ലെങ്കിൽ സങ്കീർണമായ സംഗീതമാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞത്. ഒരു ഭയങ്കര കൂട്ടാണ്. ഞാൻ മറ്റേ ഈ നന്ദനത്തെ പാടിയ സമയത്തൊക്കെ ഞാനുണ്ട് കൂടെ, അത് ഭയങ്കര കൂട്ടായിരുന്നല്ലേ. അപ്പോൾ ഓൺലൈൻ മീഡിയയിലും ഒരമ്പും കൂടെ ചെയ്തു. അല്ല, നമുക്കെന്താ സേവ് ചെയ്ത് വളച്ചൊടിക്കരുതല്ലേ? ആ, വളച്ചൊടിക്കാൻ പാടില്ല. കാരണം ഇതിനകത്ത് വളച്ചൊടിക്കാൻ പറ്റത്തില്ല. ഇത് ഇത് പിന്നെ ടോക്കാണല്ലോ, മറ്റേത് അതല്ല. എഴുത്ത് എന്ന് പറയുമ്പോൾ ഭയങ്കര കുഴപ്പമാണ്. ഒരാൾ പറയുന്നതായിരിക്കില്ല, എഴുതുന്ന അവർക്ക് എങ്ങനെയാക്കാമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മനോരമ ഓൺലൈൻ ഞാൻ കൊടുത്തതല്ല, അവരെൻ്റെ ഫേസ്ബുക്കിൽ നിന്നുള്ള പോസ്റ്റ് എടുത്ത്. അതെ, അപ്പോൾ അത് ശരിക്കും പിന്നെ ഞാൻ അവരെ വിളിച്ച് ഫയർ ചെയ്ത് അങ്ങനെ അവരത് മാറ്റിയത്. അപ്പോഴത്തേക്ക് ഓൾറെഡി ചീത്ത വിളി കേട്ട് കഴിഞ്ഞ് ഞാൻ. നമ്മൾ ഇതിൻ്റെ കമൻസ് വായിക്കാതിരുന്നാൽ മതി. കമൻസ് വായിക്കാതിരുന്ന ഞാൻ അല്ലെങ്കിൽ ചെയ്യുന്ന ഈ രാഷ്ട്രീയ പ്രവർത്തകരും ഈ പിന്നെ സിനിമാ നടന്മാരും എന്തുമാത്രം ചീത്തയാണ് കേൾക്കുന്നത് അല്ലേ. അവരിത് വല്ലതും അറിയുന്നുണ്ടോ? എങ്കിൽ പിന്നെ നാളെ മുതൽ ഇവർ സ്റ്റേറ്റ്മെൻറ്റ് നടത്തുമോ? ഇല്ലല്ലോ. സംസ്ഥാന പ്രസിഡന്റുമാർക്കൊക്കെ തകർക്കല്ലേ അവർ ഓഡിയൻസ്. എനിവേ, കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കുന്നു എന്നൊക്കെ പരാതി കേട്ടെങ്കിൽ പോലും മാധ്യമങ്ങൾ തന്നെയാണ് ഇന്ന് പല കാര്യങ്ങളും ജനങ്ങളിലേക്ക്. അതാണ് മാധ്യമധർമ്മം എന്ന് പറയുന്നത്. യഥാർത്ഥ മാധ്യമധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായ വാർത്തകളെ വളച്ചൊടിക്കാതെ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോഴാണ് അതിന് സ്വീകാര്യത ഉണ്ടാകുന്നത്. ചില വീടുകളിൽ ചില ഒറ്റ ചാനൽ മാത്രമേ വയ്ക്കുകയുള്ളൂ അല്ലേ, ഒട്ടും വയ്ക്കാത്ത ചാനലും ഇല്ലേ ഉണ്ട്. അത് ജനങ്ങളുടെ ആ വിശ്വാസം, ആ വിശ്വാസം വിശ്വാസം അതാണല്ലോ എല്ലാം എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അത് നമ്മൾ പറയുന്ന തരത്തിലൊന്നുമല്ല കാര്യങ്ങൾ. ജനങ്ങൾക്ക് ഭയങ്കര എന്ത് പറഞ്ഞ പണ്ടത്തെ പോലെ അല്ല പ്രതികരണശേഷി ഉള്ള ഉള്ളവർ വരട്ടെ. ഞാൻ ഇപ്പോൾ പ്രതികരിച്ചില്ലേ, അതുപോലെ ഒരുപാട് പേര് വരട്ടെ, മുന്നിലേക്ക് വരട്ടെ, എല്ലാ മേഖലയിലും. സഞ്ജു വി സാംസൺ ഏറ്റവും നല്ലൊരു കഴിവുള്ള ഒരാളാണ്, അയാളെ മാറ്റിയിരുത്തി. അത് സോഷ്യൽ മീഡിയ വളരെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ ന്യൂസിലൻഡിനെതിരെ ക്യാപ്റ്റനാക്കിയില്ലേ എന്ന് പറയുന്ന പോലെ സോഷ്യൽ മീഡിയയാണ് നമ്മുടെ ലോകം ഭരിക്കുന്നതെന്ന്. ഓരോ കാര്യങ്ങളും നമ്മൾ വളരെ ചിന്തിച്ച് സംസാരിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ നെഗറ്റീവും പോസിറ്റീവ്. പിന്നെ പണിയെന്ന് പറഞ്ഞാൽ, അപ്പോൾ അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ തുറന്ന് പറയണം. നമ്മുടെ സങ്കടാവസ്ഥ എന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതാണ്. ഇപ്പം ഒരു കലാകാരൻ്റെ വേദന വെച്ചാൽ ഒരു മറ്റൊരു കലാകാരനും അല്ലെങ്കിൽ അതുപോലെ അതിനെപ്പറ്റി ചിന്തിക്കുന്ന ഒരു ആസ്വാദകനും മാത്രമേ മനസ്സിലാവുള്ളൂ. ഇല്ലാത്തവർക്ക് ഒരു പാട്ട് പോയാൽ പോട്ട്, അടുത്ത പാട്ട് വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയും. യേശുദാസിൻ്റെ പാട്ട് മാറ്റിയിട്ടില്ല, ചിത്രയുടെ പാട്ട് മാറ്റിയിട്ടില്ല, അവർക്കൊക്കെ അടുത്ത പാട്ട് വേറെ ഉണ്ട്.
ആയിരത്തിൽ ഒരു പാട്ടായിരിക്കും പോകുന്നത്. നമ്മളിപ്പോഴും വീണ്ടും ഞാൻ പറയുന്ന കാര്യം, പാട്ട് മാറ്റിയത് ഒന്നും അല്ല നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തത്. ഒന്നുമല്ല, ഒരു മാനുഷിക പരിഗണന എനിക്ക് തന്നില്ല. ഞാനെന്ന് പറയുന്ന കലാകാരനെ വെറും ഒരു ഗാനമേളക്കാരനായിട്ട് കണ്ടുകൊണ്ടാണോ അതോ കുഴപ്പമില്ല പുള്ളിയെടുത്ത് പിന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു, അതല്ല ഞാൻ എന്ന് വളരെ കൃത്യമായിട്ട് ഞാനത് എൻ്റെ സങ്കടവും അതോടൊപ്പം തന്നെ കൃത്യമായ വിലയിരുത്തലും പ്രതികരണവും ഞാൻ കൊടുത്തിട്ടുണ്ട്. അത്ര തന്നെ, അല്ലാതെ വേറെ ഒന്നുമല്ല. വേറൊരാൾ ഇനിയും ഇതുപോലെയൊക്കെ ആവർത്തിക്കും. ഞാനിത് പറയൂലായിരുന്നു, വിനയൻ സാറ് തന്നെ ആരോടോ പറഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ പറയൂലായിരുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ അടുത്ത് ഒരുപാട് ഇനിയും പടം ഇറങ്ങാതെ അല്ലെങ്കിൽ പാട്ടിറങ്ങാതെ ഒരിക്കലും ഒരാളോടും പറയാൻ പറ്റില്ല. ഞാൻ അത്രയൊന്നും, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. എല്ലാ മനുഷ്യരെ പോലെയുള്ള വികാരങ്ങളും സന്തോഷവും സങ്കടവും ഒക്കെ എനിക്ക് ദേഷ്യവും ഒക്കെ ഉള്ള ഒരാളല്ലേ, സാധാരണ ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അല്ല, അവര് തുറന്നു അല്ല, അവര് സമ്മതിച്ചു, അത് തുറന്നു പറഞ്ഞോളൂ, ജനങ്ങളോട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. സാർ പറഞ്ഞു മാത്രമാണ് പറഞ്ഞത്. എന്നിട്ട് അത് ഇല്ലാതായപ്പോഴത്തേക്കുള്ളൊരു വിഷമം പറഞ്ഞാൽ വളരെ വലുതാണ്. രണ്ടു വർഷം നോക്കിയിരുന്നു അതല്ലേ, ജനങ്ങളത് ഏറ്റെടുത്തു എന്നുള്ളത് മറ്റൊരു സന്തോഷം. തീർച്ചയായിട്ടും അല്ല, നമുക്ക് ലൈഫ് ഒന്നല്ലേ ഉള്ളൂ. നമ്മുടെ വ്യക്തിത്വവും നമ്മളെ നിയന്ത്രിക്കുന്ന നമ്മുടെ വാക്കുകളും നമ്മുടെ സ്വഭാവമാണ് അല്ലേ. അപ്പോൾ അതിന് കൃത്യമായിട്ട് പണ്ട് മുതലേ എനിക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഞാനത് പറയും, മനസ്സിൽ വെച്ചുകൊണ്ടൊന്നും ഇരിക്കത്തില്ല. വിനയൻ സാറത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നു, ഒരു പക്ഷേ എങ്കിൽ അദ്ദേഹം നല്ല മനുഷ്യനായതുകൊണ്ടാണല്ലോ. പിന്നെ അപ്പോൾ എപ്പോഴും ഇങ്ങനെയുള്ള ഒരുപാട് കലാകാരന്മാരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരാൾക്ക് എന്ത് പറ്റി എന്നുള്ളത് ഒരു ചോദ്യമല്ലേ. അതുക്കും മേലെ ഒരു മാഫിയ ഉണ്ടെങ്കിലോ, അതൊന്നും പറയാം. ഫൈനലി എന്ന് പറയുന്നത് ഇതൊരു വലിയ പടമാണല്ലോ, വലിയ പിന്നെ വലിയ പടം പണം മുടക്കുന്ന, ചിലപ്പം അവർക്കിഷ്ടമല്ലെങ്കിലോ എന്നെ പഠിക്കുന്നത്, ഇവരുടെ താല്പര്യമായിരിക്കും. ഇതൊന്നും പറയാൻ പറ്റില്ല, ഇതെങ്ങനെയാണ് സംഭവിച്ചെങ്കിലും എങ്ങനെ സംഭവിച്ചാലും ശരി, അത് എന്നോട് നേരത്തെ പറഞ്ഞാൽ മതി, അത്രേ ഉള്ളത്. ഞാൻ പിന്നെ അതിൻ്റെ പുറകെ ഒന്നും പോകത്തില്ല. പക്ഷേ ഇപ്പോഴും പുറകെ പോകല്ല, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രമേ. ആ പിന്നെ ഞാനിതൊന്നും, ഞാൻ ഇത് ഈ എന്ത് പറഞ്ഞ് ഒരുപാട് ചാനലുകാർ എന്നെ വിളിച്ചാൽ, പക്ഷേ ഞാൻ എങ്ങും പറഞ്ഞു സരിത വിളിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ഞാൻ പിന്നെ ഇതിനൊന്നും ഞാൻ തയ്യാറല്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യം തന്നെയല്ലേ വീണ്ടും പറഞ്ഞത്. അത് പറഞ്ഞിട്ട് നമുക്കതിനൊരു ക്ലാരിറ്റി വേണമല്ലോ, നമ്മൾ ഏതെങ്കിലും ഒരിടത്ത് നമ്മളത് പറയുന്നത് അത് റെക്കോർഡഡ് ആണ്. ആണ്, റെക്കോർഡഡ്. അതുകൊണ്ടാണ് ഞാൻ വരുന്നത്, ഞാൻ വന്നതും വളരെ പറഞ്ഞു. അല്ലാതെ ഈ ഞാൻ പറഞ്ഞ എഴുത്തും ടോക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ ടോക്കെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ പതിഞ്ഞ് കിടക്കുകയാണ്, നമ്മൾ പറഞ്ഞ ഒരു കാര്യത്തെ മാറ്റി തിരുത്തി പറയാൻ പറ്റുകയല്ലോ. അത് വളരെ കൃത്യമാണത്. അപ്പോൾ അതുകൊണ്ട് എന്നെ അറിയിച്ചില്ല ആ ഒരു സങ്കടവും, അതോടൊപ്പം തന്നെ ഞാനെന്ന 40 വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന 10,000-15,000 വേദികൾ പാടി ഒരു എന്താ പറയുക ജനസമ്മതിയുള്ളൊരു പാട്ടുകാരനാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളെ വിളിച്ച് ആക്ഷേപിച്ച് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമല്ലേ. അത് കലാകാരനെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ കലയ്ക്കും എല്ലാ കലാകാരനും തുല്യ എന്തുമായിട്ടൊരു ഒരു വില കൊടുക്കണം. അപ്പം പറഞ്ഞല്ലോ, മോഹൻലാൽ പോവുകയാണ്, മോഹൻലാൽ പോകുന്ന സൂട്ട് റൂമാണ് താമസിക്കുന്നത്, അവിടെ തന്നെ എല്ലാവരും താമസിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടില്ലേ. എന്നതുപോലെ ഒരു ചിന്താഗതി എല്ലാവർക്കും, എല്ലാവരെയും ആരെയും വില കുറച്ച് കാണാൻ പാടില്ല, അത്രയേ ഉള്ളൂ. അത്ര അതാണ് ഞാൻ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ കൂടി ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്നിനെയും വില കുറച്ച് കാണാതിരിക്കുക. എല്ലാവർക്കും അതിൻ്റേതായ കഴിവും ചിലപ്പോൾ സാമ്പത്തികത്തിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞ ഒരാളെ അളക്കാൻ പാടില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബാലൻ ചേട്ടൻ പറയുന്നതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കി. ആ എന്നെ ഞാൻ പിന്നോക്ക ഉപാധി അങ്ങനെയുള്ളവർ മാത്രമാണ് എൻ്റെ പാട്ട് കേൾക്കുന്നത്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 19-ാം നൂറ്റാണ്ടെന്ന് പറയുന്ന ഒരു സിനിമ എന്ന് പറയുമ്പോഴത്തെ ചരിത്ര സിനിമയാണ്. ചരിത്രം എന്ന് വെച്ചാൽ പിന്നോക്ക വിഭാഗത്തിൻ്റെയും അധസ്ഥിത വർഗത്തിൻ്റെയും ജാതീയതയുടെയും നങ്കേലിയുടെ മുലക്കരം കൊടുത്തില്ലെന്ന് പറഞ്ഞിട്ട് മുലയരിഞ്ഞ് വെച്ച കഥ പറയുന്ന സിനിമയിൽ നിന്ന് പിന്നോക്ക വിഭാഗത്തിൽ 40 വർഷമായിട്ട് ഈ സംഗീത ഫീൽഡിൽ നിൽക്കുന്ന എന്നെപ്പോലൊരു പാട്ടുകാരൻ്റെ പാട്ടൊഴിവാക്കിയിട്ട് എന്ത് സന്ദേശമാണ് ഈ സിനിമ കൊണ്ട് നിങ്ങൾ സമൂഹത്തിന് നൽകുന്നത്? ഇതാണ് ഞാൻ ചോദിച്ചത്, കൃത്യമായ ചോദ്യമാണ്. അതിനൊരു മറുപടി തന്നില്ല, അത്രേ ഉള്ളൂ. ആ ചോദ്യം ബാലൻ ചേട്ടൻ ഞങ്ങളുടെ ചാനൽ വഴിയും ചോദിക്കുന്നുണ്ട്. അല്ല, അത് വളരെ കൃത്യമായ ചോദ്യമാണ്. അതിനകത്ത് ആർക്കും ക്ലാരിറ്റി ഇല്ലാതിരുന്നില്ല. ആ ചോദ്യമേ ഉള്ളൂ, ഞാൻ ഉദ്ദേശിച്ച അത്രേ ഉള്ളൂ. ആ പാട്ടോട് ഉണ്ടായിരുന്നെങ്കിൽ ആ പാടത്തിന് എന്തൊരു തെളിമയായിരുന്നേന്. ഉറപ്പല്ലേ? എന്റെ അടുത്ത് ചിലത് ചോദിച്ചാൽ അദ്ദേഹം ഇത്രയ്ക്ക് മണ്ടനായി പോയല്ലോ എന്ന് പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ജനവിഭാഗമുണ്ട്. ഞാനൊരു ഞാൻ നേരത്തെ പറഞ്ഞു ഞാനൊരു പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് ജനിച്ചു വന്ന ഒരാളാണെന്നുള്ള അതെനിക്ക് മാറ്റി പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാം. അല്ലെ, അപ്പോൾ അങ്ങനെ എൻ്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്. അവരാരും ഒരു സിനിമ കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവരെല്ലാം പോയി കണ്ടതിന് ആവശ്യത്തോടെ പോയി കണ്ടേനെ ആയിരുന്നുള്ളത് യാതൊരു സംശയമില്ല. അപ്പം പിന്തുണ അറിയിച്ചുകൊണ്ട് പലരും പിന്നെ ഇതിനൊക്കെ എഴുതാറുണ്ട്. ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അതെ.